ഓം ശ്രീ സായിരാം. ശങ്കരാചാര്യരുടെ മാതൃപഞ്ചകം. മാതാവിനെ കുറിച്ച് ശങ്കരാചാര്യരുടെ സങ്കല്പമാണ് മാതൃപഞ്ചകം എന്ന് പറയുന്നത്. അഞ്ച് ശ്ലോകമാണ്. ഈ അഞ്ച് ശ്ലോകം പഠിച്ചു കഴിഞ്ഞാൽ മാതാവിനെ കുറിച്ച് എല്ലാതും ആയിക്കഴിഞ്ഞു. കഥയൊക്കെ വലിയ കഥകളൊക്കെയാണ്. ഏതായാലും അമ്മയുടെ അനുവാദം ചോദിച്ച് ശങ്കരാചാര്യന് പോയി അമ്മ എപ്പോ വിളിച്ചാലും അപ്പ എത്താമെന്നാണ്. അങ്ങനെ 20-21 കൊല്ലം കഴിഞ്ഞു. സഹജ സമാധിയിൽ ബദലിയിലിരിക്കുകയായിരുന്നു ആചാര്യസ്വാമി. അപ്പോഴാണ് ആര്യാമ്പ ശങ്കരാ എന്ന് വിളിച്ചത്. ശങ്കരൻ സഹജ സമാധി നമ്മൾ ഉണർന്നിട്ട് ഗരുഡരൂപത്തിൽ പറന്നു വന്നതാണ് സ്വാമി പറയുന്നത്. വേറെ പല ഗ്രന്ഥങ്ങളിലും നമ്മളെക്കാളും സാധാരണ മനുഷ്യന്മാരെക്കാളൊക്കെ സ്പീഡിൽ നടന്നു, കാലത്തെ മറിയിൽ കടന്നു എന്നൊക്കെ ഏതായാലും നമുക്ക് സ്വാമി പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാം. ഗരുഡരൂപത്തിൽ അഷ്ടസിദ്ധി ഉണ്ടായിരുന്നു. ഗരുഡരൂപത്തിൽ പറന്നാണ് വന്നത്. അമ്മയുടെ മുമ്പ് എത്തി ദർശനം കൊടുത്തു. ദേവിയുടെയും ശിവന്റെയും വിഷ്ണുവിന്റെയും ഒക്കെ ദർശനം കൊടുത്തു. അമ്മ മതിമാരെ മതി എനിക്ക് പോകാം. അങ്ങനെ അമ്മയുടെ ശവശരീരത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ചൊല്ലുന്നതാണ് ഈ മാതൃപഞ്ചകം എന്ന് പറയുന്നത്. എന്താണ് മാതാ എന്നർത്ഥം? മാതി ഇതി മാതാ, പുത്രന്റെ പുത്രിയുടെ വളർച്ചയെ അളക്കാൻ കഴിവുള്ളവളുടെ പേരാണ് മാതാ എന്ന വാക്കിന്റെ അർത്ഥം. ലോകത്തിലെ ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത് മാതാവാണ്. മദർ ഈസ് എ ഫാക്ട് ആൻഡ് ഫാദർ ഈസ് എ ക്വസ്റ്റ്യൻ ഓഫ് ലവ്. അച്ഛൻ ആരാണെന്ന് ചിലപ്പോൾ കോർട്ടിൽ കിടന്നിങ്ങനെ തൂങ്ങും, പക്ഷെ അമ്മ ഒരിക്കലും മാറില്ല. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സത്യം മാതാവാണെന്ന് പറയുന്നതിന്റെ അർത്ഥം. മാതാവിന്റെ അനുഗ്രഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അതാണ് കോൺവെക്കേഷൻ സമയത്ത് മാതൃദേവോഭവ, പിതൃദേവോഭവ, ആചാര്യദേവോഭവ, അതിഥിദേവോഭവ എന്ന് പറയുന്നത്. ആർക്കാണ് സ്വന്തം മാതാവ്? ഈശ്വരനായിരിക്കുന്നത്. അവന്റെ പേര് മാതൃദേവൻ എന്നാണ് വാക്കിന്റെ അർത്ഥം. ഒരു യുവാവ് സന്യാസിയായി കഴിഞ്ഞാൽ ആ സന്യാസിയുടെ അച്ഛൻ യുവാവിനെ കണ്ടാൽ ഇങ്ങോട്ട് നമസ്കരിക്കണം, പക്ഷേ ഈ യുവാവ് അമ്മയെ കണ്ടാൽ അങ്ങോട്ട് നമസ്കരിക്കണം. അത്രയ്ക്കും മഹാത്മ്യുണ്ട് അമ്മയുടേതാണ്. ഏതായാലും ആ അഞ്ച് ശ്ലോകം വൈകാട്ടാക്കി കുട്ടികളെ പഠിപ്പിക്കുന്നതിന്റെ അർത്ഥം പഠിപ്പിക്കും. എന്താണ് ആദ്യത്തെ? ആസ്താം താവധിയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരുത്യം തനുശോഷണം മലമയി ശയ്യാച്ച സാംവത്സരി ഏകസ്യാഭിനഗർഭഭാരഭരണ ക്ലേശസ്യ ക്ഷമോ ധാതും നിഷ്കൃതരുന്നതോ വിതനയ തസ്യൈ ജനന്യൈ നമഃ. അമ്മ എന്നെ പ്രസവിക്കുന്ന സമയത്ത് എത്ര ആയിരം ശൂലം കൊണ്ട് കുത്തുന്ന വേദന അനുഭവിച്ചിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് കയറുമ്പോഴുള്ള വേദന, മലമൂത്രത്തിൽ കിടന്നുള്ള ഉറക്കം, മുറിഞ്ഞു മുറിഞ്ഞുകൊണ്ടുള്ള ഉറക്കം, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പട്ടിണി കിടക്കുക, ഇങ്ങനൊക്കെ ആയിരക്കണക്കിന് ത്യാഗങ്ങളിൽ ഏതെങ്കിലും ഒരു ത്യാഗത്തിന് പ്രത്യുപകാരമായിട്ട് എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചാലോ ലോകത്തിൽ ഒരു പുത്രനും സാധിക്കില്ല. എനിക്ക് പോലും പറ്റുന്നില്ല. ഞാൻ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജേതാവായി മാറി, ദിഗ്വിജയമൊക്കെ നേടി, മഹാജ്ഞാനിയായിട്ട് ഒക്കെ നേടിയ ആളാണ്. എനിക്ക് പോലും പറ്റുന്നില്ല. മറ്റു മക്കളുടെ കാര്യം പറയാനുണ്ടോന്നാണ്. അതുകൊണ്ട് അമ്മയൊന്നും ചെയ്യാനുള്ളൂ. ഞാൻ അമ്മയെ നമസ്കരിച്ചോട്ടെ, അമ്മയെ നമസ്കരിച്ചോട്ടെ, അമ്മയെ നമസ്കരിച്ചോട്ടെ. ഇതാണ് ആദ്യത്തെ ശ്ലോകം. ഗുരുകുലം ഉപസൃത്യ സ്വപ്നകാലത്ത് ദൃഷ്ട. ഞാൻ ഗുരുകുലത്തിൽ പഠിക്കുന്ന കാലത്ത് അമ്മ ഒരു സ്വപ്നം കണ്ടു. അതായത് ഞാൻ സന്യസിച്ചു പോയി എന്നാണ്. അമ്മ ഓടി വന്ന്, കരഞ്ഞ് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശങ്കരാ നീ എന്നെ വിട്ടു പോകരുത് എന്ന് ആ സ്നേഹത്തിന്റെ മുമ്പില്, ആ സ്നേഹം കണ്ടിട്ട് എന്റെ ഗുരു കരഞ്ഞു. എന്റെ സഹപാഠികൾ എല്ലാവരും കരയാൻ തുടങ്ങി. എല്ലാവരും കരഞ്ഞു. ഇങ്ങനെയുള്ള സ്നേഹത്തിന്റെ മുമ്പിൽ ഒന്നേ പറ്റുള്ളൂ അമ്മേനെ അമ്മയെ നമസ്കരിച്ചോട്ടെ. മരണസമയത്തോ യമവിവാ. അമ്മയുടെ മരണസമയത്ത് അമ്മയുടെ ശരീരത്തിനോട് ചേർന്നിരുന്നിട്ട് കുറച്ച് ഓങ്കാരം ഒന്ന് ഉച്ചരിക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ. പിന്നെയോ കുറച്ച് ഗംഗാജലം ഒറ്റിച്ചു തരാൻ സാധിച്ചില്ലോ. ഒരു ഉണക്കലേക്ക് വായിലിട്ട് തരാനല്ലേ എനിക്ക് സാധിച്ചുള്ളൂന്നാണ്. പോട്ടെ, അമ്മയുടെ ആ ഡേറ്റ് തിഥി നോക്കിയിട്ട് ശ്രാദ്ധം മൂട്ടുക എന്ന് വെച്ചാൽ അതും പറ്റില്ലല്ലോ. കാരണം ഞാൻ സന്യാസിയായില്ലേ. സന്യാസിയായ പിന്നെ ശ്രാദ്ധം മൂട്ടണ്ടല്ലോ എന്നാണ്. അമ്മ അതുകൊണ്ട് ഒന്നേ പറ്റുള്ളൂ, അമ്മയെ ഒന്ന് നമസ്കരിച്ചോട്ടെ, നമസ്കരിച്ചോട്ടെ, നമസ്കരിച്ചോട്ടെ എന്നാണ്. അമ്പേതി തായേതി, അതായത് എന്നെ എങ്ങനെയാണ് വളർത്തിയത് ഓരോന്ന് പറഞ്ഞിട്ട്, അതായത് മുക്താമണിസ്ത്വം,
നീ എന്റെ മുത്തല്ലേ, കണ്ണനല്ലേ, എന്റെ രത്നമല്ലേ, രാജാതിരാജനല്ലേ, ജീവനല്ലേ, ദീർഘായുസ് ഉണ്ടാവട്ടെ നിനക്ക് എന്നൊക്കെ പറഞ്ഞ് വളർത്തിയില്ലേ, ആ സ്നേഹത്തിന്റെ മുമ്പിൽ എന്താ ചെയ്യാൻ പറ്റുക? നമസ്കരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അമ്മ എന്നെ പ്രസവിക്കുന്ന കാലത്ത് ഞാൻ കേട്ടതാണ് ആ വേദന സഹിക്കാൻ വേണ്ടി അമ്മേ ദേവി കൃഷ്ണ തായേ ഭഗവതി എന്നൊക്കെ ഇങ്ങനെ രാമകൃഷ്ണ എന്നൊക്കെ വിളിച്ചിട്ടല്ലേ ആ സഹിച്ചതെന്നാണ്. ആ ത്യാഗം ഇതിനൊക്കെ ഒരൊറ്റ മറുപടി എനിക്കുള്ളൂ, അമ്മയെ നമസ്കരിച്ചോട്ട്, അമ്മയെ നമസ്കരിച്ചോട്ട്, അമ്മയെ ഇത് ചുരുക്കി പറഞ്ഞു മാത്രമാണ്. ഇതാണ് മാതൃ പഞ്ചകം എന്ന് പറയുന്നത്. സ്വാമി തന്നെ പറയും, ആ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞു BC 3141 400,000 ഭടന്മാര് മരിച്ചു, ബാക്കി 18 പേരെ ബാക്കി വന്നുള്ളൂ. അതിന് പഞ്ചപാണ്ഡവന്മാരുണ്ട്, അവരെയും കൂട്ടി ഗാന്ധാരി മാതാവിനെ കാണാൻ വരുന്നുണ്ട്. ഗാന്ധാരി കൃഷ്ണന്റെ സ്റ്റെപ്പ് കേട്ടപ്പോ മനസ്സിലായത് കൃഷ്ണനാണ്, പൊട്ടിത്തെറിച്ചു കൃഷ്ണന്റെ മുമ്പിൽ. നീ കാരണം 100 മക്കളും മരിച്ചുപോയി, ഇപ്പോഴും 5 പാണ്ഡവന്മാർ ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ്, നീ കാണു കാരണം. അപ്പൊ കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മയെ ഞാനല്ല കാരണം, അമ്മ തന്നെ, ഞാൻ എന്തിനാ കാരണം, കണ്ണ് കെട്ടിയിട്ടല്ലേ ജീവിക്കണം. അല്ല, പറഞ്ഞു, കാരണം പറഞ്ഞു കൊടുത്തു. അമ്മയുടെ കണ്ണിന്റെ കെട്ടൊന്ന് അഴിച്ചിട്ട് ഏതെങ്കിലും ഒരു പുത്രനെ വാത്സല്യപൂർവ്വം കരുണാപൂർവം ഒന്ന് വീക്ഷിച്ചിട്ടുണ്ടോ, ഒന്ന് കടാക്ഷിച്ചിട്ടുണ്ടോ എന്നാണ്. അപ്പൊ അമ്മ ഞെട്ടിത്തെറിച്ചു പോയി, ഇല്ല, അമ്മയുടെ അനുഗ്രഹമില്ലെങ്കിൽ പിന്നെ എന്റെ ഈശ്വരന്റെ അനുഗ്രഹം എങ്ങനെയുണ്ടാവാൻ? അമ്മയുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹം എങ്ങനെ കിട്ടാൻ? അതുകൊണ്ട് സ്വാമി പറയും, നിങ്ങൾ ദേവി മഹാത്മ്യം, ദേവി ഭാഗവതം, നവരാത്രിയൊക്കെ എന്തിനാണ് അനുഷ്ഠിക്കുന്നത് അറിയോ? ആ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി, ദുർഗാലക്ഷ്മി, സരസ്വതി ഉണ്ടല്ലോ, ഈ 3 ദേവിമാരെയും തന്റെ അമ്മയിൽ കാണാൻ, ഈ 3 ദേവിമാരെയും തന്റെ അമ്മയിൽ കാണാത്തവൻ എത്ര കോടി നവാഹയജ്ഞങ്ങളും എന്തെല്ലാം ദാനയജ്ഞങ്ങളും ചെയ്താലും ഒരു പ്രയോജനമില്ല, ഒരു പ്രയോജനമില്ല. ഇപ്പൊ 3 ദേവിമാരെയും സ്വന്തം മാതാവിൽ കാണാൻ വേണ്ടിയിട്ടാണത്. ആ മാതാവിൽ കാണാത്തവർക്ക് എന്ത് കാര്യം ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല എന്നാണ്. ആ 3 ദേവിമാർ എന്റെ സ്വന്തം മാതാവിലുണ്ട് എന്ന് ഉള്ള അനുഭവം നമുക്ക് ഉണ്ടാവണം. അലക്സാണ്ടർ ദ ഗ്രേറ്റ് വെക്റ്റ് ബിക്കോസ് ഹി ഹാവ് നോ കൺട്രി ടു കോൺക്വർ. അദ്ദേഹം കരഞ്ഞത് രാജ്യം വെട്ടിപ്പിടിക്കേണ്ടാത്തോണ്ട്. ആ മരണസമയത്ത് ആ അലക്സാണ്ടർ പറഞ്ഞത്, എനിക്ക് എന്റെ മാതാവിനൊന്ന് പോയി കാണണം, അതുകൊണ്ട് ആരെങ്കിലും കുറച്ച് ശ്വാസം കടം തരുമോ എന്നാണ്. എന്റെ പകുതി രാജ്യം, പകുതി സ്വത്ത് ഒക്കെ തരാം, ആരും കൊടുത്തില്ല. എന്റെ പൂർണ്ണമായ ചക്രവർത്തി പദവും സ്വർണവും സിംഹാസനവും എല്ലാം പൂർണ്ണമായ സ്വത്തും തരാം, ആരെങ്കിലും ഒരു ശ്വാസം എനിക്ക് കടം തരുമോ അമ്മയെ കാണാൻ, ആരും കൊടുത്തില്ല. അങ്ങനെയാണ് മരിച്ചുപോയെന്ന് പറയണം. അതേസമയത്ത് ശങ്കരന്റെ കാര്യം പറഞ്ഞല്ലോ, 1 ഇഞ്ച് ഭൂമിയില്ല, 1 5 പൈസ കയ്യിലില്ല, ബാങ്കിലൊന്നുമില്ല. അവിടെ അമ്മ വിളിച്ചപ്പോൾ എത്തിയല്ലോ. ഇതാണ് ആ ഭൗതികതയും ആത്മീയതയും തമ്മിലുള്ള ആ വ്യത്യാസം എന്നാണ്. അപ്പൊ മാതാവിന്റെ കാര്യമാണ് ആ അലക്സാണ്ടർക്ക് അവസാനം കാണാൻ തന്നെ പറ്റിയില്ലാത്തത്. അപ്പൊ എത്രയോ മഹാത്മ്യങ്ങളുണ്ട് മാതാവിനെ കുറിച്ച്. ഒരു അച്ഛനേക്കാളും 100 ഇരട്ടി മഹാത്മ്യാണെന്ന് പറയും ആ അമ്മയ്ക്കുള്ളതേ. അമ്മയുടെ ആ അനുഗ്രഹം എവിടെയൊക്കെ നോക്കിയാലും, ലോകത്തിൽ ഏതൊക്കെ മഹാത്മാക്കൾ എടുത്താലും അമ്മയുടെ അനുഗ്രഹമാണ്, അമ്മയുടെ അനുഗ്രഹമാണ് എല്ലാ മഹാത്മാക്കളുടെ പിന്നിലും ഉള്ളത്. അവർക്ക് അവര് അനുഗ്രഹിക്കുകയാണ് പുത്രന്മാരെ, ആ അനുഗ്രഹം കൊണ്ടാണ് അവർ ഇത്രയും മഹാത്മ്യം. അപ്പൊ അവരുടെ ചരിത്രം എടുത്താൽ ഒരു അമ്മയുടെ തപസ് അതിന്റെ പിന്നിലുണ്ടാവും. നെപ്പോളിയന്റെ ആയാലും അതുപോലെ വിനോബാബയുടെ ആയാലും ശരി, ലവകുശന്മാരുടെ ആയാലും ഭരതന്റെ ആയാലും ശിവജിയുടെ ആയാലും ഇവരുടെയൊക്കെ ചരിത്രം നമ്മൾ എടുത്തോ, ഗാന്ധിജിയുടെ ഒക്കെ ചരിത്രം, അതിന്റെ പിന്നിൽ ഒരു അമ്മയുടെ തപസ് ഉണ്ടാവുന്ന പറയാം. അമ്മയുടെ തപസ്, അത്രയ്ക്ക് മഹാത്മ്യമുണ്ട്. ഈ മാതാവിന്റെ മഹാത്മ്യം എത്രയാണ് പറഞ്ഞാൽ മനുഷ്യൻ. അതുകൊണ്ട് ഇവിടെ മാതൃഭക്തി, മാതൃപൂജ, ഇതൊക്കെ ഭാരതത്തിലുള്ള മാതൃ സങ്കല്പം എന്നുള്ളതേ. ഇപ്പോ മാതാവിന്റെ അനുഗ്രഹമാണ് നമ്മൾ നേടേണ്ടതെന്നാണ്. സ്വാമി പോലും അത് മനസ്സിലായി. സ്വാമി പോലും ആ വീൽചെയർ ഇരുന്നിട്ട് പോലും ഈശ്വരാംബയും പെത്തുമൊക്കെ അങ്ങനെ പ്രദക്ഷിണം ചെയ്ത് പുഷ്പങ്ങൾ അർപ്പിക്കുമ്പോ എന്തൊക്കെപ്പാ ഈശ്വരാംബ എന്ന് പറയുന്നില്ലേ. പിന്നെ കംസനെ വധിച്ചിട്ട് കൃഷ്ണനും ബലരാമൻ എന്താ ചെയ്തത്? ആ ദേവകി ദേവിയെയും വസുദേവനെയും പോയി നമസ്കരിച്ചിട്ട് ഈ 11 വർഷക്കാലം നിങ്ങളെ ശുശ്രൂഷിക്കാനും പരിചരിക്കാനും ഞങ്ങൾക്ക് ഇതുവരെ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ക്ഷമിക്കണേ എന്നാണ് പറയുന്നത്. പാണ്ഡുരംഗന്റെ കഥ നമുക്കറിയാം. പാണ്ഡുരംഗൻ അവിടെ അച്ഛനും അമ്മയും ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാണ്ഡുരംഗം ഒന്ന് റെസ്റ്റ് എടുക്കുക, അവിടെ നിന്നൊക്കെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അവിടെ കൃഷ്ണൻ വെയിറ്റ് ചെയ്ത കഥകൾ ഇതിന്
ശ്രാവണകുമാരന്റെ കഥയും ഒരുപാട് കഥകളൊക്കെ ഉണ്ട് നമുക്ക് മാതാവിനെ കുറിച്ച് മനസ്സിലാക്കാനേ. അപ്പോ ഈ മാതൃദിനം ഒക്കെ ആഘോഷിക്കുമ്പോ മാതാവിനെ കുറിച്ച് ശങ്കരാചാര്യരുടെ സങ്കല്പം, മഹാത്മാക്കളുടെ സങ്കല്പം ഒക്കെ മനസ്സിലാക്കുക. എന്താണ് സ്വാമി മാതാവിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞല്ലോ, അപ്പൊ ഈശ്വരാംബ ദിനം കഴിഞ്ഞല്ലോ. നിങ്ങൾ ഈശ്വരാംബ സുദശ്രീമൻ എന്ന് ചൊല്ലുന്നുണ്ട്, പക്ഷെ ഈശ്വരാംബയെ മറക്കുന്നതാണ്. ആ ഈശ്വരാംബ ഇല്ലെങ്കിൽ എന്റെ മഹാത്മ്യ, അവതാര മഹാത്മ്യ എങ്ങനെ ലോകം മുഴുവൻ അറിയുന്നു? അപ്പൊ സ്വാമി തന്നെ ഈശ്വരാംബയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നതാണ്. എന്തു തന്നെയായാലും ആ മാതൃ പഞ്ചകം ഓരോ കുട്ടികളുടെ ഹൃദയത്തിലും എല്ലാവരും പഠിക്കുന്ന ഹൃദയത്തിലങ്ങനെ നിറയട്ടെ. എന്നിട്ട് അത് ജീവിതത്തിൽ പകർത്തുമ്പോൾ ആ മാതാവിന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. അതിന് സ്വാമി നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. സോം ശ്രീ സായ.